കനത്ത മഴ പെയ്ത കണ്ണൂരിലെ പലയിടങ്ങളിലും ഭൂമിക്ക് വിള്ളൽ കണ്ടെത്തുന്നു എന്നൊരു വിവരമാണ് ഇപ്പോൾ വരുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണെന്ന് പരിശോധിക്കാം. ദീപ്തിഷ് കൃഷ്ണയുണ്ട്. ദീപ്തിഷ്, എന്താണ് ഇതേക്കുറിച്ച് വിദഗ്ധ അഭിപ്രായം? നിഷ, ഇതേക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് വിദഗ്ധർ ആദ്യഘട്ടത്തിൽ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം നിലവിൽ ഇല്ല എങ്കിൽ കൂടി ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കനത്ത മഴയെ തുടർന്ന് വലിയ രീതിയിൽ പ്രളയമുണ്ടായ സ്ഥലമാണ് ശ്രീകണ്ഠാപുരം മേഖല. അതായത് വീടുകളുടെ രണ്ടാം നിലയിലേക്ക് അടക്കം വെള്ളം എത്തുന്ന തരത്തിലായിരുന്നു ശ്രീകണ്ഠാപുരത്ത് വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നത്. ഇപ്പോഴും പൂർണ്ണമായി ശ്രീകണ്ഠാപുരം പഴയൊരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഇന്നലെ അടക്കം സന്നദ്ധ പ്രവർത്തകരുടെ സഹായത്തോടു കൂടിയും വീട് ശുചീകരിച്ച് ആളുകൾ മടങ്ങുന്ന ഒരു തിരക്കിലാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിള്ളലുകൾ കൂടി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ശ്രീകണ്ഠാപുരത്തെ രണ്ട് ഭാഗങ്ങളിലായി 4 വിള്ളലുകളാണ് ഇപ്പോൾ രൂപപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് 750 മീറ്റർ നീളത്തിലാണ് ഇത്തരത്തിലൊരു വിള്ളലുകൾ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഈ പ്രളയത്തിന് ശേഷമാണ് ഈ വിള്ളലുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി പഠിച്ചതിന് ശേഷം മാത്രമേ വിദഗ്ധരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം ലഭിക്കുകയുള്ളൂ. ആ മേഖലകളിലുള്ള ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അവിടങ്ങളിലുള്ള ആളുകൾ വീടുകളിലേക്ക് മടങ്ങാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ഈ വിള്ളലുകൾ കണ്ട പശ്ചാത്തലത്തിൽ അതിനടുത്തുള്ള 7 വീടുകളെ ഇപ്പോൾ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് മറ്റൊരു ക്യാമ്പിലേക്കാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. വിദഗ്ധരുടെ ഒരു അഭിപ്രായം കേട്ടതിന് ശേഷം ഈ വീടുകളിലേക്ക് ഇനി ആളുകൾ തിരിച്ചെത്തുന്ന കാര്യത്തിൽ തിരിച്ചെത്തുമെന്നുള്ളതാണ് അധികൃതർ നൽകിയിരിക്കുന്ന വിവരം. നിഷ, ദീപ്തിഷ് കൃഷ്ണയാണ് കണ്ണൂരിൽ ചേർന്നത്. കണ്ണൂരിൽ വലിയ വെള്ളക്കെട്ടുണ്ടായ ശ്രീകണ്ഠാപുരം മേഖലയിലാണ് ഇപ്പോൾ വിള്ളൽ കണ്ടെത്തിയിരിക്കുന്നത്. ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് മനസ്സിലാക്കുന്നു.